തെക്കൻ ജില്ലകളിൽ മലയോര മേഖലയിൽ അതിശക്തമായ മഴ തുടരുന്നു. ഇടുക്കി ജില്ലയിൽ കനത്ത മഴയാണ് പെയ്തിരിക്കുന്നത്. ആനയിറങ്കൽ ഡാമിൽ 66 മില്ലിമീറ്റർ, വെള്ളത്തൂവൽ 60 മില്ലിമീറ്റർ, മൂന്നാർ 50, പാമ്പാടുംപാറ 42, ചെറുതോണി 37, സെൽഗുലം ഡാം 34 എന്നിങ്ങനെ അതിശക്തമായ മഴ തുടരുകയാണ്. വരും മണിക്കൂറിൽ കേരളത്തിന്റെ തെക്കൻ ജില്ലകളിൽ മലയോര മേഖലയിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. അതീവ ജാഗ്രത പാലിക്കണമെന്ന് അറിയിപ്പ്. ഒപ്പം രാജസ്ഥാനിലെ കനത്ത മഴയുടെയും വെള്ളപ്പൊക്കത്തിന്റെ വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നു. ഹിമായത് സാഗർ റിസർവോയറിലെ 4 ഗേറ്റുകൾ 2 അടി ഉയർത്തിയപ്പോൾ ഉണ്ടായ കനത്ത പ്രളയത്തിന്റെ ദൃശ്യങ്ങൾ അവിടെ ട്രാഫിക് പോലീസിന്റെ രക്ഷാപ്രവർത്തനം കാണാം. രാജസ്ഥാനിൽ നിന്നുള്ള പ്രളയത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളും ഒപ്പം കൂടുതൽ ഡീറ്റെയിൽ ആയി വാർത്തയും കൂടി നോക്കാം. കേരളത്തിലെ മഴ സാധ്യതയും അറിയാം. എല്ലാ ദിവസവും അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ആളുകൾക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണം. കനത്ത മഴയിൽ രാജസ്ഥാനിൽ വെള്ളപ്പൊക്കം. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിൽ ജനങ്ങൾ ദുരിതത്തിലായി. നഗരങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും അടക്കം വെള്ളം കയറിയതിന്റെ വാഹനങ്ങൾ ഒഴുകിപ്പോകുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നു. ജോധ്പൂർ നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം ഉയർന്നതിനെ തുടർന്ന് വാഹനങ്ങൾ ഒഴുകിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ജോധ്പൂരിൽ വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. നഗരത്തിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ജോധ്പൂരിൽ റെയിൽവേ സ്റ്റേഷനിൽ വെള്ളം കയറിയതിന്റെ ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിലും കനത്ത മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ വ്യക്തമാക്കുന്നത്.